ഹായ്, എല്ലാവർക്കും A to Zന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് റെയിൽവേയിൽ അപ്രന്റീസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത ആളുകൾ നമ്മൾ സദേൺ റെയിൽവേയിൽ 3184 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ പാലക്കാട് ഡിവിഷനിലുണ്ട്, അതുപോലെ ട്രിവാൻഡ്രം ഡിവിഷനിലും നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. എക്സാം ഒന്നും ഇല്ലാതെ ജസ്റ്റ് നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് SMS ആയിട്ടും ഇമെയിലായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷന് ഡേറ്റ് ആണ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അത് പറഞ്ഞിരിക്കുന്ന റീജിയനിൽ നിങ്ങൾ എത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ സദേൺ റെയിൽവേ ആണ് അപ്രന്റീസിന് വേണ്ടിയിട്ട് 3154 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നത്. അപ്പോൾ ഇതിലേക്ക് എക്സാം ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് ദിവസം മുമ്പായിരുന്നു അത് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാലക്കാട് അതുപോലെ ട്രിവാൻഡ്രം ഡിവിഷനിലാണ് വന്നിരിക്കുന്നത്. 4060 ആളുകൾ ഈ ഒരു ലിസ്റ്റിലുണ്ട്. മൊത്തം 3184 ആളുകളാണെങ്കിലും ഏകദേശം ലിസ്റ്റ് ഇടുമ്പോൾ അതിൽ നിന്ന് ഡോക്യുമെൻ്റ് വെരിഫിക്കേഷന് ഒരുപാട് ആൾക്കാർ പോകാതിരിക്കും. അതുപോലെ തന്നെ അതിൽ നിന്ന് റിജക്ഷൻ ഒരുപാട് വരും. 3 ഡിവിഷനുകളിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഡിവിഷനിൽ തന്നെ 4000-ലധികം ആളുകളെ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 15,000 അടുത്ത ആളുകൾ മൊത്തം ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് ഡേറ്റും ടൈമും നിങ്ങളുടെ മൊബൈലിൽ SMS ആയിട്ടും ഇമെയിൽ ആയിട്ടും വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇമെയിൽ ID അതുപോലെ തന്നെ SMS നോക്കിയ ശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സദേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ലോഗിൻ ചെയ്യാൻ താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ അപ്ലൈ ചെയ്ത എല്ലാവരും നിങ്ങളുടെ പേരും രജിസ്റ്റർ നമ്പറൊക്കെ ഉണ്ടാകും നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ സദേൺ റെയിൽവേയുടെ ഒഫീഷ്യൽ പേജ് പോയിട്ട് നിങ്ങൾക്കത് നിങ്ങളുടെ ഇമെയിൽ ID മൊബൈൽ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മെട്രിക്കുലേഷൻ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും, അതുപോലെ കൊണ്ടുപോകേണ്ടി വരും. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് വേണ്ടി വരും. പിന്നെ മാർക്ക് ഷീറ്റ്, 10ാം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ. പിന്നെ നിങ്ങൾ NCVT ആണെങ്കിലും അതുപോലെ SCVT ആണെങ്കിലും അതിൻ്റെ മാർക്ക് ലിസ്റ്റ്, ITI സർട്ടിഫിക്കറ്റ്. പിന്നെ നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നിങ്ങൾ OBC ആണ് എങ്കിൽ OBC സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, നോൺ ക്രിമിനൽ. അതുപോലെ തന്നെ SC/ST ആണെങ്കിൽ SC/ST സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ PWD സർട്ടിഫിക്കറ്റ്. അങ്ങനത്തെ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഡിവിഷനിലേക്ക് ഇതിലൊരു ബയോഡാറ്റ ഫോമും കൊടുത്തിട്ടുണ്ട്. ആ ബയോഡാറ്റയും ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഇതിന് എത്താണ്ടത്. അതിൽ മെഡിക്കൽ ഫിറ്റ്നസ്സും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, ഇതാണ് ലിസ്റ്റ്. ഈ ലിസ്റ്റിൽ രജിസ്ട്രേഷൻ ID കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ടാവും, ഫാദർ നെയിം, കമ്മ്യൂണിറ്റി, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ഏത് യൂണിറ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിച്ചത് ആ യൂണിറ്റ്, ട്രേഡ് ഉണ്ടാവും, ഏത് ട്രേഡിലാണ് നിങ്ങൾ അപേക്ഷിച്ചതുണ്ടാവും. പിന്നെ നെയിം ഓഫ് ദ ഡിവിഷൻ ഓർ യൂണിറ്റ് വിച്ച് ആർ ഫോർ ദി ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ നിങ്ങൾ ഏത് ഡിവിഷനിലാണ് എത്തേണ്ടത് ആ ഡിവിഷനിലെ പേരും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അപ്ലൈ ചെയ്ത് ഒരുപാട് പേരുണ്ടാവും. ഇതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് എന്നാ നോക്കിയിട്ട് അതത് തീയതിയിൽ അതത് സമയത്ത് അവിടെ എത്താൻ ശ്രമിക്കാം. പിന്നെ ലിസ്റ്റിൽ താഴെ കൊടുക്കുന്നുണ്ട്, തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നോക്കാത്ത ആളുകളുടെ അവർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.